ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഒരു ബീഫ് ബിരിയാണി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇന്ന് നമുക്ക് ഒട്ടും സമയം കളയേണ്ട വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 3/4 കിലോ ബീഫ് എടുത്ത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ കുറച്ച് നെയ്യുള്ള ഇറച്ചെടുക്കാനും ശ്രമിക്കുക. ഇനി ഈ ബീഫ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ വീതം വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുപ്പിൽ വെച്ച് 6 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. 6 വിസിൽ വരുമ്പോഴേക്കും ബീഫ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് അരി എടുക്കാം. ബിരിയാണിയുടെ അരി എടുക്കുമ്പോൾ നല്ല തരം അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ നെയ്യ് ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചെറിയ 2 സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാനുള്ളതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ചോറിലേക്കുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി കഴുകി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അരി കഴുകി ഒരു 10 മിനിറ്റെങ്കിലും കുതിരാൻ വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സവാള പടത നല്ല പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ അരി 3/4 വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഊറ്റി മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ സവാള നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 4 പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. 4 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ വെള്ളം മുഴുവനോടെ വറ്റിച്ചെടുക്കുക. ബീഫിൽ വെള്ളം ഉണ്ടായാൽ അത്രക്കങ്ങ് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഈ വെള്ളം ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അതാ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. ഇത് മുകളിലൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള കുറച്ച് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ചോറിൽ നിന്നും പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഗരം മസാലയും ഒന്ന് ചേർത്ത് കൊടുക്കുക. അങ്ങനെ മുഴുവൻ ചോറും ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് പതുക്കെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഏറ്റവും മുകളിലായി കുറച്ച് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് വറുക്കാൻ ഉപയോഗിച്ച എണ്ണ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ല ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ് വെച്ച് അടച്ച് ചെറിയ കനലിൽ വെച്ച് അരമണിക്കൂർ ദം ചെയ്തെടുക്കുക. അതാ അരമണിക്കൂർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഹായ്, എന്താ മണം! നല്ല ബിരിയാണി കേട്ടോ. അടപ്പ് തുറക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം നമുക്ക് നല്ല സ്മെല്ലാട്ടോ. നമുക്കിതൊരു മറ്റു പാത്രത്തിലേക്ക് ഇതിൻ്റെ മുകളിലത്തെ ചോറ് മാത്രം നമുക്കൊന്ന് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഞങ്ങളുടെ മലപ്പുറം സ്റ്റൈൽ ബീഫ് ബിരിയാണിയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും അമർത്തുക. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.